നമസ്കാരം. മുഖംമൂടി ധരിച്ച് മോഷണം നടത്തുകയും ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്ത കള്ളനെ റാസൽ ഖൈമ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനങ്ങളുടെ ചില്ലുകൾ തകർത്തായിരുന്നു 30-കാരനായ പ്രതി മോഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. എമിറേറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ വാഹനമോഷണവുമായി ബന്ധപ്പെട്ട് നിയമപാലകർക്ക് ഒന്നിലേറെ പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലായിരുന്നു പ്രതി പിടിയിലായത്. മോഷണം അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ രൂപീകരിച്ചിരുന്നു. പ്രതിയെ പിടികൂടാൻ സമഗ്ര പദ്ധതിയും തയ്യാറാക്കി. നിർണായക തെളിവുകൾ ശേഖരിച്ച് സംഘം പ്രതിക്കായി തെരച്ചിൽ ആരംഭിച്ചു. ഒന്നിലേറെ മോഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഏഷ്യൻ സ്വദേശിയാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞു വയ്യാതെ അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ഡോക്ടർ താരിഖ് മുഹമ്മദ് ബിൻ സൈഫ് പറഞ്ഞു. പോലീസ് ചോദ്യം ചെയ്യലിൽ വാഹനത്തിന്റെ ചില്ലുകൾ തകർത്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിച്ചതായും പ്രതി സമ്മതിച്ചു. തുടർ നിയമ നടപടികൾക്കായി ഇയാളെ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് റെഫർ ചെയ്തു. വാഹനങ്ങളുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച വ്യക്തിയെയും അറസ്റ്റ് ചെയ്തു. ഇയാളെ ഉടൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കൈമാറും. ഇത്തരം ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളെ നിയമ നടപടികളെയും പ്രതികൂലമായി ബാധിക്കുമെന്നും കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കുമെന്നും പോലീസ് പറയുന്നു.